Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ അടിപൊളി ഒരു ടോയ് വീഡിയോ ആയിട്ടാണ് വന്നുള്ളത്. അതായത് നമ്മൾ ഇന്നൊരു കണ്ടെയ്നർ ട്രക്ക് ഉണ്ടാക്കി, അതായത് മാച്ച് ബോക്സ് ഉപയോഗിച്ചാണ് അത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കിട്ടുന്ന ഒരു ഐറ്റം തന്നെ കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ബട്ടണൊക്കെ അമർത്തിയിട്ട് ഒന്നങ്ങ് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്കിൽ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കമൻറ്റിലിരുന്നൊക്കെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ഫോളോ ചെയ്തിട്ട് ശേഷം നമ്മൾ അതിലൊന്ന് മെസ്സേജ് അയച്ചിട്ടാൽ മതി. അധികം പറഞ്ഞിട്ടേ നേരങ്ങളുണ്ട്. അപ്പോൾ നേരെ പിടിക്കട്ടല്ലേ. വീഡിയോയ്ക്ക് വേണ്ടി പിന്നെ ഒരു ചാനൽ പരിചയപ്പെടുത്തിട്ടോ. ചാനലിൻ്റെ പേര് വണ്ടർ യൂണിവേഴ്സൽ എന്നാണ് ചാനലിൻ്റെ പേര്. ആ ചാനലിൻ്റെ പേര് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും നിങ്ങൾക്ക് ഇത് എങ്ങനത്തുള്ള ചാനലാണ്. യെസ്, അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഈ ഒരു ചാനൽ നമ്മുടെ ലോകാത്ഭുതങ്ങളുടെ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ കൂടുതൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ, അങ്ങനത്തെ അറിയാൻ ആഗ്രഹമുള്ള ആൾക്കാരൊക്കെ ഈ ചാനലൊന്ന് സന്ദർശിക്കും. ഇതിൽ യൂണിവേഴ്സലായിട്ടുള്ള അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഈ നമ്മളെ വീഡിയോ ഒന്ന് കണ്ടു കഴിഞ്ഞിട്ട് ആ ലിങ്കിൽ കേട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുന്ന സബ്സ്ക്രൈബ് ചെയ്യട്ടെ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നേരെ വീഡിയോ കിട്ടല്ലേ. അപ്പോൾ നമുക്ക് ഈ ഒരു ടോയ് ഉണ്ടാക്കാൻ വേണ്ടി ഇതേപോലത്തെ 6 മാച്ച് ബോക്സ് എടുക്കാം കേട്ടോ. ആ മാച്ച് ബോക്സ് എടുത്തിട്ട് മാച്ച് ബോക്സിൻ്റെ ഉള്ളിലത്തെ ആ സ്റ്റിക്കറിലൊക്കെ അതൊക്കെ എടുത്ത് പുറത്തേക്ക് ഇടാം കേട്ടോ. അപ്പം നമുക്ക് 6 മാച്ച് ബോക്സിൻ്റെ ഉള്ളിലത്തെ സ്റ്റിക്കറൊക്കെ എടുത്തിട്ട് നമുക്ക് നൈസായിട്ട് പുറത്തേക്ക് തന്നെ ആക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ എടുത്തിട്ട് നമുക്ക് നൈസായിട്ട് എടുത്തിട്ട് അതിനുശേഷം നമ്മൾ ആ സ്റ്റിക്കറിൽ അത് ഇതേപോലെ ഒന്ന് മാറ്റിങ് വെക്കട്ടെ. എന്നിട്ട് നമുക്ക് അതിൽ നിന്ന് ഒരു മാച്ച് ബോക്സ് എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലത്തെ പോഷൻ ഇതേപോലെ ഒന്ന് ഊരങ്ങ് എടുക്കണം കേട്ടോ. അപ്പോൾ ഊരങ്ങ് എടുത്തിട്ട് ഇതേപോലത്തെ ഒരു കത്തിരങ്ങ ഉപയോഗിച്ചിട്ട് നമ്മൾ ആ ഒരു പോഷൻ്റെ ഈ ഒരു വശം നോക്കിയിട്ട് നമുക്ക് നൈസായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കട്ട് ചെയ്തെടുത്താൽ നോക്കിയാൽ ഇതേപോലെ ആയിരിക്കട്ടെ സംഭവം. അപ്പോൾ ഇതിന് ശേഷം നമുക്ക് വേറൊരു മാച്ച് ബോക്സ് എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലത്തെ പോഷൻ ഇതേപോലെ ഒന്ന് നീക്കി കൊടുത്തതിന് ശേഷം ആദ്യം കട്ട് ചെയ്തെടുത്ത ഉള്ളിലെ പോഷനിൽ അത് ഇതേപോലെ ഒന്ന് ഉള്ളിലേക്ക് ഇതേപോലെ ഒന്ന് ഇറക്കി കൊടുത്തതിന് ശേഷം അത് നന്നായിട്ടൊന്ന് കണക്ട് ചെയ്ത് വെക്കട്ടെ. കണക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ എല്ലാ വശത്തും നമുക്ക് ഇതേപോലെ ഫ്ലക്സ് ക്യൂക്ക് ഉപയോഗിച്ചിട്ട് നൈസായിട്ടൊന്ന് ഒട്ടിച്ചങ്ങ് കൊടുക്കാം കേട്ടോ. അപ്പോൾ മനസ്സിൽ ഒട്ടിച്ചങ്ങ് എടുത്ത് കഴിഞ്ഞാൽ പിന്നെ വേണ്ട 2 മാക്സ് ബോക്സ് എടുത്തിട്ട് ഇതേപോലെ വെച്ചിട്ടും അതും നമുക്കൊന്ന് ഒട്ടിച്ചങ്ങ് എടുക്കാം കേട്ടോ. അപ്പോൾ മനസ്സിൽ ഫ്ലക്സ് ക്യൂക്ക് വെച്ചിട്ട് ഫുള്ളായിട്ട് ഒട്ടിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഈ 2 മാച്ച് ബോക്സ് എടുത്തിട്ട് ഈ ഒരു വശം നോക്കിയിട്ട് നമുക്കതൊന്ന് ഒട്ടിച്ചങ്ങ് കൊടുക്കാം. അപ്പോൾ നമുക്ക് എല്ലാ വശവും നല്ല രീതിയിൽ ഒട്ടിച്ചങ്ങ് എടുത്ത് കഴിഞ്ഞാൽ നോക്കി ഇതേപോലെ ഒരിക്കട്ടെ കാണാം. എന്നിട്ട് നമുക്ക് വേറൊരു മാക്സ് ബോക്സ് ഉപയോഗിച്ചിട്ട് നമ്മൾ ആ ഈ ഒരു വശത്തായിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് കണക്ട് ചെയ്തിട്ട് നമുക്ക് അതും നന്നായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൽ മൊത്തം 5 മാച്ച് ബോക്സ് ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത് ഒട്ടിച്ച് എല്ലാ വശവും നമുക്ക് നന്നായിട്ടൊന്ന് ഒട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ നോക്കിയാൽ ഇതുപോലെ ഇരിക്കട്ടെ കാണാം. അതിനുശേഷം നോക്കിയാൽ ഈ ഒരു വശം നോക്കിയിട്ടേ നമുക്ക് ഒരു കത്രി ഉപയോഗിച്ചിട്ട് ഈ എക്സ്ട്രാ നിൽക്കുന്ന വശം നമുക്കൊന്ന് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നോക്കിയാൽ ഇതുപോലെ ഇരിക്കട്ടെ. എന്നിട്ട് ആ വശം നമുക്കൊന്ന് ഫ്ലക്സ് ക്യൂക്ക് വെച്ചിട്ട് നൈസായിട്ട് നന്നായിട്ടൊന്ന് ഒട്ടിച്ചങ്ങ് എടുക്കണം കേട്ടോ. പിന്നെ വേണ്ട ഇതേപോലത്തെ ഒരു 3 കാർഡ്ബോർഡ് ഷീറ്റ് കേട്ടോ. ആ കാർഡ്ബോർഡ് ഷീറ്റ് നമുക്ക് ഈ നമ്മളുണ്ടാക്കിയ ആ ഒരു ഇതിൻ്റെ ഈ ബാക്ക് വശത്ത് അടിവശത്തായിട്ട് ഇതേപോലെ 3 സ്ഥലത്ത് വെച്ചിട്ട് അതൊന്ന് നൈസായിട്ടൊന്ന് ഒട്ടിച്ചങ്ങ് എടുക്കാം കേട്ടോ. അപ്പോൾ മനസ്സിലാക്കിയാൽ നമ്മൾ ഫ്ലക്സ് ക്യൂക്ക് ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് ഒട്ടിച്ചങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഒരു കാർഡ്ബോർഡ് ഷീറ്റിൽ ഇതേപോലെ റൗണ്ട് വരച്ചിട്ടുണ്ട്. ഇത് എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് ടയർ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് റൗണ്ട് വരച്ചത്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട് നോക്കിയാൽ ഇതേപോലത്തെ ഒരു 8 പീസ് കട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതും 8 പീസ് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ 2 പീസ് എക്സ്ട്രാ വലുതും പിന്നെ ചെറുത് 2 കൂടിയിട്ട് മൊത്തം 20 കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതേപോലത്തെ 5 സ്ട്രോ വേണം കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് ഒട്ടിച്ച കാർബോർഡ് ഷീറ്റിന് ഇതേപോലെ ഫെവിക്കോൾ അപ്ലൈ ചെയ്യണം കേട്ടോ 3 സ്ഥലത്തായിട്ട്. എന്നിട്ട് അവിടെ നമ്മളുടെ സ്ട്രോ അല്ലേ അത് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ 3 സ്ഥലത്തും നമുക്ക് ഇതേപോലെ സ്ട്രോ ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. ഒട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ നോക്കിയാൽ ഇതേപോലെ ഇരിക്കട്ടെ കാണാം. അതിനുശേഷം ഇതേപോലെ 5 സ്റ്റിക്ക് എടുക്കുക. അതിൽ നിന്ന് നമ്മളൊരു 3 സ്റ്റിക്ക് എടുക്കുക കേട്ടോ. എന്നിട്ട് അതിനൊരു സ്റ്റിക്ക് എടുത്തിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത കാർബോർഡ് ഷീറ്റിൻ്റെ റൗണ്ടില്ല അത് ഇതേപോലെ ഒന്ന് കണക്ട് ചെയ്ത് അതും ഒരു ചെറുതും കൂടി കണക്ട് ചെയ്തിട്ട് വെക്കട്ടെ. എന്നിട്ട് അത് നമുക്ക് ഫ്ലക്സ് ക്യൂക്ക് ഉപയോഗിച്ചിട്ട് മൊത്തമായിട്ട് നന്നായിട്ടൊന്ന് ഒട്ടിച്ചങ്ങ് എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് ഒട്ടിച്ചെടുത്ത് നോക്കിയാൽ ഇതുപോലെ ഇരിക്കട്ടെ കാണാം. കണ്ട അടിപൊളിയായിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് അത് സ്ട്രോയുടെ ഉള്ളിലേക്ക് ഇതേപോലെ കണക്ട് ചെയ്തതിന് ശേഷം നമ്മൾ രണ്ടാമത്തെ വലിയൊരു റൗണ്ട് കട്ട് ചെയ്തതും അതുപോലെ ചെറുതും ഇതേപോലെ ഒന്ന് കണക്ട് ചെയ്ത് വെക്കട്ടെ. അതും നമുക്ക് നന്നായിട്ട് ഫ്ലക്സ് ക്യൂക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കാം കേട്ടോ. ഒട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ എക്സ്ട്രാ നിൽക്കുന്ന ആ ഒരു സ്റ്റിക്കില്ല അത് ഇതേപോലെ കത്രി ഉപയോഗിച്ച് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് വേറൊരു സ്റ്റിക്ക് എടുത്തിട്ട് അതിൽ ഇതേപോലെ വലിയ റൗണ്ടും അതേപോലെ തന്നെ നമ്മൾ ഉള്ളിൽ കട്ട് ചെയ്ത ഒരു റൗണ്ടും കൂടി ഉണ്ട് അത് എടുത്തിട്ട് അതും നമുക്ക് ഇതേപോലെ ഒന്ന് വെച്ചെടുത്തിട്ട് അതും നമുക്ക് നന്നായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പം നമ്മളത് ഫ്ലക്സ് ക്യൂക്ക് ഉപയോഗിച്ചിട്ടാണ് ഒട്ടിച്ചെടുക്കുന്നത്.
അപ്പോൾ ആ റൗണ്ടിൻ്റെ എല്ലാ വശത്തെ പോലെ ഫ്ലക്സ് കുക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കണ്ട. ഒട്ടിച്ചെടുത്തതിന് ശേഷം നമ്മളുടെ ആ സ്ട്രോയിലേക്ക് അതേപോലത്തെ 2 പീസ് ഉണ്ടാക്കിയിട്ട് നമുക്ക് ഇതേപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡും ഇതേപോലെ തന്നെ നന്നായിട്ടൊന്ന് ഒട്ടിച്ചങ്ങ് എടുക്കണം. അപ്പോൾ അതേപോലെ ഒന്ന് നമ്മൾ ആ ഒരു റൗണ്ട് വെച്ചിട്ട് അതും നമുക്ക് ഫ്ലക്സ് കുക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഒട്ടിച്ചങ്ങ് എടുക്കട്ടെ. അപ്പോൾ ഒട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ നോക്കിയാൽ ഇതുപോലെ ഇരിക്കട്ടെ കണക്കണ്ട അടിപൊളിയായിട്ട് നമ്മൾ ടയർ സെറ്റാക്കിയിട്ടിട്ട് അതിനുശേഷം നമുക്ക് വേറൊരു ആദ്യം നമ്മളെടുത്ത തീപ്പിടിയുടെ ഫ്രണ്ട് വശം അത് മുകൾ വശം എടുത്തിട്ട് ഇതേപോലെ സെൻറ്റർ കട്ട് ചെയ്യുക. ആ കട്ട് ചെയ്തതിന് ശേഷം അത് ഇതേപോലെ ഒന്ന് ചെരിച്ച് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ കണ്ട. അപ്പോൾ 2 ഭാഗം നമ്മൾ ഇതേപോലെ ചെരിച്ച് കട്ട് ചെയ്തതിന് ശേഷം ഈ ഒരു വശം നമ്മൾ ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് മുകളിലേക്ക് വെച്ചതിന് ശേഷം ആ ഒരു പീസും നമുക്ക് കത്രി ഉപയോഗിച്ചിട്ട് നൈസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. അപ്പോൾ നോക്കിയാൽ ഇതേപോലെ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നോക്കിയാൽ ഇതുപോലെ ഇരിക്കട്ടെ കാണാം. അതിനുശേഷം നമ്മൾ ഈ ഒരു പോർഷൻ എടുത്തിട്ട് ഈ ഒരു വശത്ത് ഇതേപോലെ ഒന്ന് വെച്ചതിന് ശേഷം അതും ഫ്ലക്സ് കുക്ക് വെച്ചിട്ട് നന്നായി മധുരം ഒന്ന് ഒട്ടിച്ചങ്ങ് എടുക്കട്ടെ. അപ്പോൾ മനസ്സിലാക്കിയാൽ നമ്മളിത് ഒട്ടിച്ചങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒട്ടിച്ചെടുത്ത് നോക്കിയാൽ ഇതുപോലെ ഇരിക്കട്ടെ കണ്ട. അതിനുശേഷം നമ്മൾ ഇതേപോലത്തെ ഒരു സ്ട്രോ എടുക്കട്ടെ. ആ സ്ട്രോ ഇതേപോലെ വളച്ച് വെച്ചതിന് ശേഷം ഇതിൽ നമ്മളൊരു ഫെവിക്കോൾ അപ്ലൈ ചെയ്യണം ഈ ഒരു സൈഡിലിട്ട്. ഈ ഒരു സൈഡിൽ ഫെവിക്കോൾ അപ്ലൈ ചെയ്തിട്ട് നോക്കിയാൽ ഇത് നമുക്കൊന്ന് ഒട്ടിച്ചങ്ങ് എടുക്കട്ടെ നന്നായിട്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ ആ 2 സ്ട്രോ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചങ്ങ് എടുക്കണം കേട്ടോ. അതിനുശേഷം നോക്കിയാൽ ഇതേപോലത്തെ ഒരു ടൂത്ത് പേസ്റ്റിൻ്റെ കവർ എടുക്കുക, കാലി കവർ ഇട്ടാൽ. അപ്പോൾ നിങ്ങൾക്ക് ഏത് ടൂത്ത് പേസ്റ്റിൻ്റെ കാലി കവർ എടുത്താലും കുഴപ്പമില്ല കേട്ടോ. കോൾഗേറ്റിൻ്റെയോ ഏതായാലും എടുത്താലും കുഴപ്പമില്ല കേട്ടോ. ഇതേപോലത്തെ ഒരെണ്ണം എടുക്കണം കേട്ടോ. അതിനുശേഷം നമ്മൾ 6ാമത്തെ മാക്സ് ബോക്സ് എടുത്തിട്ട് നമ്മൾ നേരത്തെ എടുത്ത ആ കൂടിൻ്റെ ഈ ഒരു വശത്ത് വെച്ചിട്ട് നമുക്കൊന്ന് ഒട്ടിച്ചാൽ കൊടുക്കട്ടെ. അപ്പോൾ ഫ്ലക്സ് കുക്ക് വെച്ചിട്ട് നല്ല മധുരം ഒട്ടിച്ചെടുത്തതിന് ശേഷം ഇതേപോലെ കാർബോർഡ് ഷീറ്റും അതേപോലെ തന്നെ നമ്മൾ സ്ട്രോയൊക്കെ വെച്ചിട്ട് നേരത്തെ ഒട്ടിച്ചെടുത്ത പോലെ നമ്മൾ ഈ 2 ടയർ വെച്ചിട്ട് ഒട്ടിച്ചങ്ങ് എടുക്കണം കേട്ടോ. ഒട്ടിച്ചെടുത്ത് നോക്കിയാൽ ഇതുപോലെ ഇരിക്കട്ടെ നോക്കിയാൽ അടിപൊളിയായിട്ട് നമ്മൾ നോക്കി ഈ 2 ടയർ വെച്ചിട്ട് നോക്കി ഒട്ടിച്ചങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മളുടെ ആദ്യത്തെ പോർഷൻ്റെ ഈ ഒരു വശം നോക്കിയിട്ട് നമ്മൾ ഏതെങ്കിലും മോനൽ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ചിട്ട് ഇതേപോലെ ഒന്ന് ഹോളാക്കി എടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതേപോലത്തെ ഒരു കുഞ്ഞ് സ്റ്റിക്കങ്ങ് എടുത്തിട്ട് ആ ഹോളിലേക്ക് ഇതേപോലെ ഒന്ന് ഇറക്കിങ്ങ് കൊടുത്തതിന് ശേഷം നമുക്ക് അത് ഫെവിക്വിക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഒട്ടിച്ചങ്ങ് എടുക്കാം കേട്ടോ. അപ്പോൾ ഒട്ടിച്ചെടുത്തുകളും കഴിഞ്ഞ് കഴിഞ്ഞാൽ നോക്കിയാൽ ഇതുപോലെ ഇരിക്കട്ടെ കാണാൻ. അതിനുശേഷം 2ാമത്തെ പോർഷൻ എടുത്തിട്ട് ആ ടൂത്ത് പേസ്റ്റിൻ്റെ കവറിൽ ഇതേപോലെ ഒന്ന് തുറക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു വശത്ത് നോക്കിയിട്ട് ഒരു മുനൽ എന്തെങ്കിലും ഉപയോഗിച്ച് ഇതേപോലെ വലിയൊരു ഹോളാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അത്യാവശ്യം വലുപ്പമുള്ള ഹോളങ്ങ് ആയിക്കോട്ടെ നോക്കിയാൽ ഇതേപോലത്തെ ഒരു ഹോളങ്ങ് എടുത്തേക്കണം കേട്ടോ. എന്നിട്ട് നമ്മളുടെ നേരത്തെ ഉണ്ടാക്കിയ ഒരു സ്റ്റിക്കുമ്മ ഇത് ഹോളിലേക്ക് ഇതേപോലെ എന്താ ഇറക്കി വെച്ച് ചേർത്താൽ നമ്മളുടെ ട്രക്കിൻ്റെ ഫുൾ വർക്ക് ഇത് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് നോക്കിയാൽ അടിപൊളിയായിട്ട് നമ്മളിത് ട്രക്ക് തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മീൻസൊക്കെ നമ്മൾ ടോയുടെ ഫുൾ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ പെയിൻ്റ് അടിച്ച് ഇതാക്കി അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. സൂപ്പറായിട്ടുണ്ട്. നമ്മൾ ഫോണിൻ്റെ ചിത്രമൊക്കെ അടിച്ചിട്ട് എനിക്ക് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. നോക്കിയാൽ സംഭവം നോക്കിയാൽ ഇത്ര ഉള്ളൂ കേട്ടോ. കണ്ട ഇത്ര ചെറുതായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവനൊന്ന് എന്താ ചെയ്യുന്നത് വെച്ചാൽ കളിച്ചങ്ങ് നോക്കണം. അപ്പോൾ നേരെ നമുക്ക് കളിക്കാൻ വിട്ടാലോ. അപ്പോൾ നമ്മൾ ട്രക്ക് നോക്കിയാൽ പെയിൻ്റ് അടിച്ച് അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ ഗ്ലാസ്സിനെ വരെ നമ്മൾ സെല്ലോ ടൈപ്പ് വെച്ചിട്ടുണ്ട് ഒട്ടിച്ചെടുത്തിട്ടുള്ളത്. നോക്കി അടിപൊളിയായിട്ടാണ്. അപ്പോൾ നമ്മൾ വർക്ക് ചെയ്ത് നോക്കിയാൽ അടിപൊളിയായിട്ട് നോക്കിയാൽ നമ്മളുടെ ട്രക്ക് വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് നമ്മൾ ആ ടോയ്? അടിപൊളി ഒരു ടോയ് നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കിട്ടലിന് ഒരു ടോയ് ആണ് കേട്ടോ. പിന്നെ നമുക്ക് ഇതിൽ വേണമെങ്കിൽ ഞാനിപ്പോൾ ഒരു ഫ്ലക്സ് ക്യൂക്കാണ് ഉപയോഗിച്ചത്. നിങ്ങൾക്ക് ഫെവിക്കോളൊക്കെ വെച്ചിട്ട് ഒട്ടിച്ചെടുക്കുക. അപ്പോൾ ഒട്ടാൻ കുറച്ച് സമയം എടുക്കും. അതുകൊണ്ടാണ് ഞാൻ ഫ്ലക്സ് ക്യൂക്ക് വെച്ചിട്ട് ഒട്ടിക്കാനുള്ള കാര്യം. അപ്പോൾ നമ്മൾ ടയറൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഇതിൻ്റെ മുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒരു പിക്കപ്പിൻ്റെ വീഡിയോ. അങ്ങനത്തെ ടയറൊക്കെ ചെയ്താൽ വേണ്ടി ഞാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ പെയിൻ്റൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനിട്ട് അടിച്ചിട്ട് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ടോയ് ഉണ്ട്. എനിവേ എൻ്റെ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ബെൽ ബട്ടണില്ലേ ജസ്റ്റ് ഞാൻ എനേബിൾ ചെയ്തിട്ട് കിട്ടാം. ഞാനത് പുതിയ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന
വണ്ടർ യൂണിവേഴ്സൽ എന്ന ചാനലിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്ന സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അതിലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഫോളോ ചെയ്യുക. എന്തെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്തേക്കുക, എന്തൊരു മെസ്സേജ് അയച്ചേക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.